ഹായ് ഫ്രണ്ട്സ്, കുഞ്ചസ് ഫാം മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ രണ്ട് കൂട്ടിൽ നിന്നായിട്ട് എട്ട് കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മൾ അതിൻ്റെ കൂട്ടിൽ നിന്ന് പേരൻസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ പ്രായമുള്ള എട്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇന്ന് വീണ്ടും പേരൻസിന് നമുക്ക് ചട്ടി വയ്ക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് നെസ്റ്റിംഗ് മെറ്റീരിയൽ ആണ് ഇടേണ്ടത്. നമ്മൾ കഴിഞ്ഞ വർഷം സോറി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചകിരിയാണ് നെസ്റ്റിംഗ് മെറ്റീരിയലായിട്ട് കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ചകിരിക്ക് പകരം മറ്റെന്ത് ആണ് നമുക്ക് അടുത്ത് വേറൊരു മെറ്റീരിയൽ ഉപയോഗിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കാഴ്ചകളിലേക്ക് ഹാർദവമായ സ്വാഗതം. ചകിരിക്ക് പകരമായിട്ട് നമ്മൾ വൈക്കോലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നല്ല നീറമുള്ള വൈക്കോലാണ്. അപ്പോൾ ഇത് കിഴിക്ക് കൊത്തിക്കൊണ്ട് കലത്തിനകത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഒരു ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. നമുക്കൊരു കത്തിരി എന്തെങ്കിലും ഉപയോഗിച്ച് വൈക്കോലിനെ എല്ലാം ഒന്ന് മുറിച്ചു കൊടുക്കാം. നമ്മുടെ ഫെഞ്ചസ് കുഞ്ഞങ്കിളി ആയതുകൊണ്ട് ഒരുപാട് വലുതായിപ്പോയാലും അവർക്ക് കലത്തിനകത്ത് കൊണ്ട് വയ്ക്കാനും പറ്റില്ല. എന്നാൽ തീരെ ചെറുതായി പോകണ്ട, വലുതിനെയൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, മുറിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് ഒന്ന് മയപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ ഹാർഡായിട്ടുള്ളതൊക്കെ ഒന്ന് മയപ്പെട്ടോളും. നമ്മൾ നെസ്റ്റിംഗ് മെറ്റീരിയൽ റെഡിയാണ്. ഇത് ഞാൻ ഇപ്പോൾ വെച്ച കലമാണ്, ഇപ്പോൾ വെച്ചതേ ഉള്ളൂ. പിന്നെ നമുക്ക് കലത്തിലേക്ക് നമ്മൾ മെറ്റീരിയൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വൈക്കോല് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവരെ കൂട്ടിനകത്ത് കയറി ഇത് കൊത്തിക്കൊണ്ട് വയ്ക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഒരു കൂട്ടിൽ കൂടെ നമുക്ക് വയ്ക്കാനുണ്ട്. രണ്ട് കൂട്ടിൽ നമ്മൾ ഇന്ന് വെച്ച കലമാണ്. രണ്ടേ കൂട്ടിൽ നമ്മൾ വയ്ക്കലിട്ടു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, പറക്കി വയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ കൂട്ടിനകത്ത് ഇട്ട് കൊടുത്ത വൈക്കോൽ കിളികൾ ആ കലത്തിനകത്ത് കൊത്തി വെച്ചിട്ടുണ്ട്. ഈ അത് ഇതിനകത്ത് മുട്ടയിട്ടോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.